हरे कृष्णा हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्ण पादान् सहगण ललिता श्री विशाखान्वितांश। नमः ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जगदाका स्वामी नामने नमाचार्य पादाय निताय कृपप्रदायिने गौरकथादामदाय नगर ग्रामतारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामी नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ആരും ജോയിൻ ചെയ്തിട്ടില്ലേ? ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഞാനുണ്ട് ഇവിടെ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും എല്ലാ ശ്ലോകങ്ങളും പഠിച്ചു. നമ്മള് ഓർമ്മയുണ്ടോ? നമ്മൾ 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ എന്താണെന്നാ പഠിച്ചത്? സാധനാഭക്തിയാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ? ഓർമ്മയുണ്ടോ? ഫസ്റ്റിൽ പഠിച്ചത് 1 മുതൽ 7 വരെ ഉള്ളത് സാധനാഭക്തിയാണ്. നമ്മളെ എങ്ങനെയാണ് ആചാര്യന്മാര് പറഞ്ഞു തരുന്നതിന് പ്രകാരം സാധനാഭക്തി ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ആദ്യത്തെ ശ്ലോകത്തിലെ ആർക്കാണ് ഒരു ഗുരു ആവാൻ സാധിക്കുക, അദ്ദേഹം എന്തൊക്കെ നിയന്ത്രിക്കണം എന്ന് പഠിച്ചു അല്ലെ? രണ്ടാമത്തെ ശ്ലോകത്തില് നമ്മള് 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി നശിച്ചു പോകുമെന്ന് പഠിച്ചു. പിന്നെ മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പഠിച്ചു? 6 കാര്യങ്ങൾ ചെയ്താൽ ഭക്തി പ്രസിദ്ധ്യത അല്ലെ, ഭക്തി വർദ്ധിക്കും എന്ന് പഠിച്ചു. പിന്നെ 4ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് ഭക്തനും തമ്മിൽ ഇടപഴകേണ്ടത് എന്ന് പഠിച്ചു അല്ലെ? ഏത് രീതിയിലാണ് ഇടപഴകേണ്ടത്. 5ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ ഏത് തരത്തിലുള്ള ഭക്തന്മാരെയാണ് എങ്ങനെയാണ്, അതായത് കനിഷ്ഠ ഭക്തനെ എങ്ങനെ ആദരിക്കണം, ഒരു ഉത്തമ ഭക്തനെ എങ്ങനെ ആദരിക്കണം, എങ്ങനെയാണ് ഒരു മധ്യമ ഭക്തനെ ആദരിക്കേണ്ടത് എന്ന് പഠിച്ചു. 6ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പഠിച്ചു? ഒരു ഭക്തനെ അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ നോക്കാതെ നമ്മള് അദ്ദേഹത്തെ ആദരിക്കണം. അതായത് ഒരിക്കലും അങ്ങനെ ഒരു ഇന്ന കുടുംബത്തിൽ നിന്ന് ജനിച്ചവരാണ് അതുകൊണ്ട് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് അയാൾ ഒരു ഭക്തനായി കണക്കാക്കേണ്ട ആവശ്യമില്ല എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല. വൈഷ്ണവ അപരാധത്തെ ഏതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? മത്തഗജ, ഗംഗാജലത്തിലെ വെള്ളത്തിനോട്. വൈഷ്ണവ അപരാധത്തെ ഏതിനോടാ ഉപമിച്ചിരിക്കുന്നത്? അപരാധം മത്തഗജ ഇല്ലേ? ഹാത്തിനാഥ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എങ്ങനെയാണോ ഒരു ഉന്മത്തനായിട്ടുള്ള ഒരു ആന വന്നിട്ട് ഒരു കരിമ്പൻ തോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിൽ കയറി എല്ലാം ചവിട്ടി മെതിക്കുന്നത്, അതുപോലെ നമ്മൾ ഒരു വൈഷ്ണവരോട് അപരാധം ചെയ്താൽ, നമ്മൾ വെറുതെ ചിന്തിച്ചാൽ പോലും മതി, അപ്പോൾ തന്നെയും വൈഷ്ണവ അപരാധമായി മാറും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഭക്തിലത ബീജും നശിപ്പിക്കുന്നതാണ് പറയുന്നത്. അമ്മാതിരി അത് എഫക്ട് ചെയ്യും നമ്മളെ. അതുകൊണ്ട് നമ്മൾ വൈഷ്ണവ അപരാധം ഒരിക്കലും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വേറൊരു കാര്യം കൂടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചു. ഒരിക്കലും നമ്മള് ഗുരുക്കന്മാരെ റെക്ടിഫൈ ചെയ്യരുത്, അതായത് അവർക്ക് ഉപദേശം കൊടുക്കാൻ പോകരുത് എന്നും പഠിച്ചു അല്ലെ? അതും വൈഷ്ണവ അപരാധത്തിലാണ് വരിക. അങ്ങനെ ചെയ്താലും നമ്മുടെ ഭക്തി നശിച്ചു പോകും എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇതൊക്കെ സാധനാ ഭക്തിയിലാണ് വരുന്നത്. ഇനി ഈ ഒരു ശ്ലോകം കൂടെ
ഇന്നിപ്പോ 7ഉം 8ഉം എടുക്കാനാണ്, കാരണം ഇത് ചെറിയ ചാപ്റ്റേഴ്സ് ആണ്. അപ്പോ 7ാമത്തെ ശ്ലോകം കൂടെ സാധനാ ഭക്തിയിലാണ് വരുന്നത്. ഇവിടെ എന്താ പറയുന്നത് നോക്കാം നമുക്ക്. സ്യാത് കൃഷ്ണ നാമ ചരിതാദിസിതാപ്യ വിദ്യ വിത്തോപതപ്തരസനസ്യ നരുചികാനോ കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാദ്വിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്യാത് കൃഷ്ണ നാമ ചരിതാദിസിതാപ്യ വിദ്യ വിത്തോപതപ്തരസനസ്യ നരോചികാനോ കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാദ്വിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. പരിഭാഷ. കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവൃത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ടമധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചികെട്ട നാവിന് മധുരമുള്ളതൊന്നും രുചിച്ചറിയാൻ സാധ്യമല്ല. എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, ഈ മധുരങ്ങളായ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചുകൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ, എല്ലാവരും മ്യൂട്ടായിട്ടിരിക്കണം. എങ്കിലും അത്ഭുതമെന്ന് പറയട്ടെ, ഈ മധുരങ്ങളായ ഈ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമത്തിൽ വേരറ്റു പോവുകയും ചെയ്യും. അപ്പോ ഇവിടെ ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മളെല്ലാവരും ഭൗതിക മാലിന്യത്തിലുള്ളവരാണ് അല്ലെ. നമുക്ക് ഇത്ര വരെ എന്താണ്, ഭഗവാനെ കുറിച്ചൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ല, ഭക്തി സേവനമൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ നമുക്കൊക്കെ ഭവരോഗമാണ് പിടിപെട്ടിട്ടുള്ളത്. ആ ഭവരോഗത്തെ ഏതിനോടാണ് ഉപമിച്ചിട്ടുള്ളത്? മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന കാമില രോഗത്തോടാണ് ഇവിടെ ഉപമിച്ചിട്ടുള്ളത്. അപ്പോ ഈ മഞ്ഞപ്പിത്തം പിടിച്ച ഒരാൾക്ക് കൽക്കണ്ടമാണത്രേ മരുന്ന്, മെഡിസിൻ എന്ന് പറയുന്നത് കൽക്കണ്ടമാണ്. പക്ഷെ ഈ മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ നാക്കിന് കൽക്കണ്ടം രുചിച്ചറിയാൻ പറ്റില്ല, അതിന് കയ്പായിട്ടാണ് ഫീൽ ചെയ്യുക. കൽക്കണ്ടത്തിന് പൊതുവെ എന്താ ടേസ്റ്റ്? അത് നല്ല മധുരമാണ് അല്ലെ. അപ്പൊ ആ മധുരം പക്ഷേ ഈ കാമില രോഗം, അതായത് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് അറിയാൻ പറ്റില്ല. അയാൾക്ക് എല്ലാം കയ്പാണ്, വായിൽ എന്ത് വെച്ചു കൊടുത്താലും കയ്പാണ് കിട്ടുക. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭവരോഗം പിടിപെട്ടിട്ടുള്ള നമുക്ക് അതിമധുരമായിട്ടുള്ള ഭഗവാന്റെ നാമം വളരെ കൈപ്പേറിയതായിട്ടാണ് അനുഭവപ്പെടുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജപിക്കാതിരിക്കുന്നത്. പക്ഷെ അത് വളരെ മധുരമാണ്, കൽക്കണ്ടം പോലെ മധുരമാണ് ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത്. പക്ഷെ ഭവരോഗമാകുന്ന മഞ്ഞപ്പിത്തം ബാധിച്ച നമ്മൾക്ക് മെഡിസിനും എന്താണ്? ഈ കൽക്കണ്ടമായിട്ടുള്ള ഭഗവാന്റെ നാമമാണ്. അപ്പോ ആ മെഡിസിൻ കഴിച്ചുകൊണ്ടേ ഇരുന്നാൽ, നമ്മള് മധുരം ഇല്ല, കയ്പാണ് ഫീൽ ചെയ്യുന്നത് എങ്കിലും അത് കഴിച്ചുകൊണ്ടേ ഇരിക്കുമ്പോ എന്താണ്, ഈ രോഗത്തിന്റെ മെഡിസിൻ ആയതുകൊണ്ട് രോഗം മാറും അല്ലെ. മഞ്ഞപ്പിത്തം അങ്ങ് മാറുമ്പോൾ നാവിന്റെ യഥാർത്ഥ രുചി വരുമ്പോൾ കൽക്കണ്ടം മധുരിക്കാൻ തുടങ്ങും. അതുപോലെ ഈ ഭവരോഗത്തിന്റെ മരുന്ന് എന്താണ്? ഭഗവാന്റെ തിരുനാമമാണ്. ആ തിരുനാമം ജപിച്ചുകൊണ്ടേ ഇരുന്നാല് ഈ ഭവരോഗം അങ്ങ് മാറി നമുക്ക് ഭഗവാന്റെ നാമം രുചിയുള്ളതായി മാറും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഒന്നുകൂടെ വായിക്കാം പരിഭാഷ. കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവൃത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചികെട്ട നാവിന്, നമുക്ക് എന്താണ് നമ്മുടെ രോഗം? അവിദ്യയാണ്. നമ്മൾ ഈ ശരീരമാണ് എന്നുള്ള തോന്നലാണ് നമ്മുടെ അവിദ്യ എന്ന് പറയുന്നത്. രുചികെട്ട നാവിന് മധുരമുള്ളതൊന്നും രുചിച്ചറിയാൻ സാധ്യമല്ല. എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, ഈ മധുരങ്ങളായ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമത്തിൽ വേറിട്ടു പോവുകയും ചെയ്യും. അപ്പോ ഭഗവാന്റെ തിരുനാമം നമുക്ക് താല്പര്യമില്ലെങ്കിൽ പോലും, നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും കൃത്യമായ ഒരു റൗണ്ട്സ്, അതാണ് ശ്രീല പ്രഭുപാദർ 16 മാല എന്ന് പറയുന്നത് അല്ലെ. ഈ 16 മാല ജപിക്കണമല്ലോ ഭഗവാനെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ജപിച്ചാലും എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഈ അവിദ്യ ഇല്ലാതെയായി വിദ്യ നമ്മളിലേക്ക് കിട്ടും അല്ലെ. അപ്പൊ ഭഗവാന്റെ നാമം രുചികരമായിട്ട് നമുക്ക് തോന്നും. അപ്പൊ പിന്നെ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേജിലേക്ക് നമ്മൾ പോകും. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. അപ്പോ
ഈ ലോകത്ത് വന്നിട്ട് നമുക്ക് നമ്മുടെ സ്വന്തം കാര്യം നോക്കി നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾ നോക്കി ജീവിക്കാനാണ് ഒരാൾക്ക് ഇഷ്ടമെങ്കിൽ അയാളെ നമുക്ക് രോഗിയായിട്ട് കണക്കാക്കാം. അയാൾക്ക് എന്ത് രോഗമാണ്? ഭവരോഗം, അല്ലെ? അവിദ്യ ആകുന്ന ഭവരോഗമാണ്. ജീവേര സ്വരൂപഹ കൃഷ്ണേര നിത്യദാസ എന്ന ചൊല്ലനുസരിച്ച് ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. പക്ഷേ നമ്മൾ കൃഷ്ണന്റെ ബാഹ്യമായ മായാ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. ഓ ബഹിരംഗ ശക്തി, അല്ലെ, മായാശക്തി നമ്മളെ ആകർഷിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ശരിക്കും നമ്മുടെ രൂപം എന്ന് പറയുന്നത് എന്താണ്? ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ്, അതായത് ഭഗവാന്റെ നിത്യദാസന്മാർ എന്നുള്ളതാണ് നമ്മുടെ പെർമനന്റ് പൊസിഷൻ. പക്ഷെ നമ്മൾ ടെമ്പററി പൊസിഷൻ ആണ് നമ്മുടെ പെർമനന്റ് പൊസിഷൻ എന്ന് വിചാരിച്ച് ഈ ഭൗതിക ലോകത്ത് എന്തുകൊണ്ടാണ് ടെമ്പററി പൊസിഷൻ എന്ന് പറയുന്നത്? നമ്മൾ ഒരു വീട്ടിലെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ശാശ്വതമായിട്ട് അവിടെ നിന്നിട്ട്? ഇപ്പൊ എന്റെ അമ്മയാണ്, ഞാൻ മരിക്കുന്നവരെ എന്റെ അമ്മ ഉണ്ടാവൂ? ഇല്ല. നമ്മൾ എല്ലാ ബന്ധവും ഒരു സെർട്ടൺ പീരീഡ് വരെ എല്ലാ ബന്ധങ്ങളും ഇവിടെ ഉണ്ടാവുന്നുള്ളൂ. എല്ലാ മനുഷ്യരും മരിച്ചു പോകുന്നു. അപ്പൊ പിന്നെ ആ പൊസിഷൻ എന്താണ്? ടെമ്പററി പൊസിഷൻ ആണല്ലേ. നമ്മള് ഭാര്യ ആവട്ടെ, ഭർത്താവാകട്ടെ, അമ്മയാകട്ടെ, അച്ഛനാവട്ടെ, മക്കളാവട്ടെ, എല്ലാ പൊസിഷനും എന്താണ്? ടെമ്പററി പൊസിഷൻ ആണ്. പക്ഷെ നിത്യമായിട്ട് നമ്മുടെ പെർമനന്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ്. അപ്പൊ അതനുസരിച്ച് നമ്മുടെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. അതായത് ചൈതന്യ മഹാപ്രഭുവാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, ജീവേര സ്വരൂപഹോയ് നിത്യേര കൃഷ്ണദാസ് എന്ന്. അപ്പോ നമ്മുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ യഥാർത്ഥ വ്യക്തിത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ്. അത് മറന്നുപോയി നമ്മള് ഈ മഹാമായയിൽ വന്ന് പിടിപെട്ട് മഹാമായ നമ്മളെ പിടിച്ചിട്ട് ഈ ഓരോ കുടുംബത്തിൽ നമ്മൾ ഓരോ ശരീരം എടുക്കുമ്പോഴും ആ ശരീരം ഏത് കുടുംബത്തിലാണ് ഉള്ളത്? ആ കുടുംബമാണ് എന്റെ കുടുംബം, ആ വീടാണ് എന്റെ വീട്, ആ വീട്ടുകാരാണ് എന്റെ സ്വന്തക്കാര്, ഇങ്ങനെ വിചാരിച്ച് നമ്മള് അതിലാകർഷിക്കപ്പെട്ട് അതിന് പുറത്തു കടക്കാൻ പറ്റാതെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് അയാൾ സ്വീകരിക്കില്ല, അല്ലെ? അതായത് ഇത്തരത്തിൽ ഈ തെറ്റുകൊണ്ട് തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നവർ ഒരിക്കലും എന്താണ്? ഭഗവാനെ പറ്റി ജപിക്കാൻ പറഞ്ഞാൽ ജപിക്കില്ല, അല്ലെ? ഒരു സെക്കൻഡ്, ഞാൻ ഇവിടെ നോക്കട്ടെ. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. ഈ മായാലോകത്തെ ദുരാശ്രയത്തിൽ വിശ്വാസം പുലർത്തുവാൻ എപ്പോഴും പ്രതീക്ഷകൾക്കെതിരെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരായിത്തീരും. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. എന്നാൽ അവരുടെ പൗരുഷ ശ്രമങ്ങൾ എല്ലാവിധത്തിലും വിഫലമാകുന്നു. എങ്കിലും അവിദ്യ ഗ്രസിച്ചിരിക്കുകയാൽ തങ്ങളുടെ തെറ്റുകൾ ആരും അറിയുന്നില്ല. തെറ്റുകൾ കൊണ്ട് തെറ്റുകൾ തിരുത്തുന്ന ശ്രമത്തിലാണവർ. ഭൗതിക ലോകത്തിലെ ജീവിത മത്സരത്തിന്റെ സ്വഭാവമാണിത്. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് ആരും കേൾക്കുകയില്ലല്ലോ. ഓ തെറ്റുകൾ കൊണ്ട് തെറ്റ് തിരുത്തി ജീവിക്കാൻ ശ്രമിക്കുന്ന ഭൗതിക സുഖം മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറഞ്ഞാൽ ആ വ്യക്തിക്ക് അതിന് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ എന്നീ ജനനേതാക്കൾ കൃഷ്ണാബോധമില്ലാത്തത് കൊണ്ട് അന്ധരെന്ന് പറയപ്പെടുന്നു. ഭഗവത്ഗീത വചനം അനുസരിച്ച് ഇക്കൂട്ടർ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരും അത്രേ. അപ്പോ നമ്മൾ കാണുന്ന വലിയ വലിയ ആൾക്കാരാണ് ഇവര്, അല്ലെ? രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ, ഇവരൊക്കെ നമ്മുടെ ഭൗതികമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വലിയ ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരാണ്, അല്ലെ? പക്ഷെ അവരെ എങ്ങനെയാ പറയുന്നത്? അന്ധരാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട്? അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല, അല്ലെ? യഥാർത്ഥത്തിൽ അവർ ആരാണെന്ന് പോലും അവർക്ക് അറിയില്ല. കുറച്ച് ബുദ്ധി ഭഗവാൻ കൊടുത്തതാണ് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമുക്കിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഏതെങ്കിലും അച്ഛനും അമ്മയും തന്റെ മക്കള് മന്ദബുദ്ധിയായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഒരു അച്ഛനും അമ്മയും തന്റെ മക്കൾക്ക് മന്ദബുദ്ധി ആവാനുള്ള ബുദ്ധി കൊടുക്കില്ല, അല്ലെ? അല്ലെങ്കിൽ അച്ഛനും അമ്മയാണ് കുട്ടികൾക്ക് ബുദ്ധി കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഒരൊറ്റ മന്ദബുദ്ധികളും ഉണ്ടാവില്ല. ഇനി അപ്പൊ മനസ്സിലായി, നമ്മൾ അച്ഛനും അമ്മയല്ല ബുദ്ധി കൊടുക്കുന്നത്. ഇനി ആരെങ്കിലും ഞാൻ മന്ദബുദ്ധിയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ ഈ ലോകത്ത്? അതുമില്ല, അല്ലെ? എല്ലാവർക്കും എന്താ ഇഷ്ടം? ഞാൻ ഏറ്റവും ഹയർ പൊസിഷനിൽ ഇരിക്കണം, ഞാൻ ഏറ്റവും ബുദ്ധിമാനായിട്ടിരിക്കണം എന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വരുമ്പോ എടുത്തിട്ട് വരുന്നതാണെങ്കിൽ ഒരാളും ഇവിടെ മന്ദബുദ്ധിയായിട്ടിരിക്കില്ല. അപ്പൊ അച്ഛനും അമ്മയും തരുന്നതല്ല, അവരവരെടുക്കുന്നതുമല്ല, ഇത് ആരോ കൊടുക്കുന്നതല്ലേ? അപ്പോ ഈ ബുദ്ധി, നമുക്കുള്ള ഈ ബുദ്ധി പോലും ഒരാൾ തന്നതാണ്. ആ തന്ന എത്രയുണ്ടോ ആ അളവ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അത് മനസ്സിലാക്കാതെ ഞാൻ ബുദ്ധിമാനാണ്, എനിക്ക് ഇത്ര അറിവുണ്ട്, എനിക്ക് ഇത്ര കഴിവുണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന രാഷ്ട്രീയക്കാരാവട്ടെ, തത്വചിന്തകരാകട്ടെ, ശാസ്ത്രജ്ഞന്മാരാകട്ടെ ഇരിക്കുന്നത്. അവർക്ക് ആർക്കും തോന്നാറില്ല എനിക്ക് ഈ ബുദ്ധി തന്നത് ഒരാളാണ്, അല്ലെങ്കിൽ അതൊരു ഭഗവാനാണ്, അങ്ങനെ ഒരു ഭഗവാൻ ഉണ്ടെന്ന് ഒരിക്കലും അവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല അല്ലെ. അങ്ങനെയാണ് അവരുടെ പൊസിഷൻ ഇരിക്കുന്നത്. അപ്പൊ അവരും ആരാണ്? അന്ധന്മാർ എന്ന് പറയുന്നു. എന്തുകൊണ്ട്? ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട്, കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് അവരും അന്ധരാണ്. അപ്പൊ ഇവരെ ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ വിളിക്കുന്നത്? നമാം ദുഷ്കൃതിനോ മൂഢാഹ പ്രപദ്യന്തേ നരാധമ അല്ലെ. എങ്ങനെ പറയുന്നുണ്ട് ഭഗവാൻ? അപ്പൊ ഭഗവത്ഗീത വചനം അനുസരിച്ച് കൂട്ടർ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരും അത്രേ. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നല്ലൊരു ഉന്നതമായ ബുദ്ധി കിട്ടിയിട്ടും അവർക്ക് എന്ത് ചിന്തിക്കാൻ പറ്റുന്നില്ല? ഇത് എവിടെ നിന്ന് എനിക്ക് ഈ ബുദ്ധി കിട്ടിയെന്ന് പോലും ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല അല്ലെ. ആരാണ് എനിക്ക് ഈ ബുദ്ധി തന്നതെന്ന് അവർ അന്വേഷിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അവർ അന്വേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവര് മൂഢന്മാരും അധമന്മാരുമാണെന്ന് ഭഗവാൻ പറയുന്നു. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കുകയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകള് നമ്മളൊക്കെ ഈ സമൂഹത്തിൽ കാണുമ്പോൾ എന്താണ്? അവര് കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണ്, അവര് ബുദ്ധിയുള്ളവരാണെന്ന് തോന്നും. സാധാരണക്കാർക്ക് ആർക്കും ഭഗവാനെ കുറിച്ച് അറിയില്ല. നമ്മൾ പല പല അമ്പലങ്ങളിൽ പോയി തൊഴുതിട്ട് വരുന്നു എന്നല്ലാതെ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവാന് സേവനം ചെയ്യലാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം, ഭഗവാനെ നാമം ജപിക്കലാണ് നമുക്ക് ഈ ഭവരോഗത്തിൽ നിന്ന്, നമ്മുടെ ഈ ഭൗതികമായ എല്ലാ പ്രോബ്ലത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഒരേ ഒരു വഴിയെന്ന് ആർക്കും തന്നെ അറിയില്ല. ഈ അറിയാത്ത ആളുകളെ ഈ കുറച്ചറിവുള്ള, അതായത് മുക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് അറിവില്ലാത്ത ആളുകളെ ആരാണ് നയിക്കുന്നത്? ഈ അന്ധരായിട്ടുള്ള, ഭഗവാനെ കുറിച്ച് യാതൊരു ബോധവും ഇല്ലാതെ ഭൗതികമായ കുറച്ച് ഡിഗ്രിയോ അല്ലെ PhD ഒക്കെ ഉണ്ടാവും അവർക്ക്. അങ്ങനെയുള്ളവര് ഗൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ഗൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമാകുന്നു. അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്തായിരിക്കും? ഭഗവാനെ നിഷേധിക്കുന്ന കാര്യങ്ങളായിരിക്കും അല്ലെ. ഒരിക്കലും ഭഗവാനെ സംബന്ധിക്കുന്നതല്ല. നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രീച്ചിങ് ക്ലാസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താണ് പറയാ? എന്തോ പോസിറ്റീവ് എനർജി, അവര് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവാൻ പറ്റും, ഇങ്ങനെ ആവാൻ പറ്റും എന്നൊക്കെ, അവർക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റും അല്ലെ. അവര് എന്ത് മോട്ടിവേഷൻ സ്പീച്ചിങ് അല്ലെ. അങ്ങനെയുള്ളവര് മോട്ടിവേറ്റ് ചെയ്യുന്നത് മുഴുവനും ഭൗതികമായ കാര്യങ്ങളാണ്, ഒരിക്കലും ഭഗവാനെ കുറിച്ചല്ല. അപ്പൊ അത്തരത്തിലുള്ള ആളുകളാൽ ഗൈഡ് ചെയ്യപ്പെടുന്നവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടില്ല. അതായത് സാധാരണക്കാർക്കും ഭഗവാനെ നിഷേധിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അവർക്കും കിട്ടില്ല ഭഗവാൻ, മറ്റുള്ളവരെ കിട്ടാൻ അനുവദിക്കൂല. അതാണ് അവർ ചെയ്യുന്നത്. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരേ ഒരു പൊമ്പഴി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന കൃഷ്ണന്റെ നാമം കീർത്തിക്കുക എന്നതാണ്. അപ്പോൾ നമുക്ക് പുറത്തു കടക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ഭഗവാന്റെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് കീർത്തിക്കുന്നതിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് ആദ്യം അറിയണമെങ്കിൽ പോലും എന്ത് വേണം? ഈ നാമം നമ്മൾ കീർത്തിക്കണം. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മൾ ഇസ്കോണില് നഗരസങ്കീർത്തനം വെക്കും. നഗരസങ്കീർത്തനം വെക്കുമ്പോൾ എന്താ സംഭവിക്കാം? ഭഗവാന്റെ നാമം ഒരിക്കൽ പോലും ജപിക്കാത്തവർക്കും കൂടി അത് കേൾക്കാനുള്ള അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നഗരം നിറയെ അവർ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് പാട്ടുപാടി ഇങ്ങനെ ഡാൻസ് ചെയ്ത് കുറെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഒക്കെ എടുത്തുകൊണ്ടാണ് അവര് ഇത് ചെയ്യുക. അപ്പൊ അതൊരു നല്ലൊരു ഡാൻസോട്, ഒരു മ്യൂസിക്കിലെ ഡാൻസ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു അട്രാക്ഷൻ എന്ന് തോന്നും അല്ലെ. ആളുകള് അറിയാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തോട് അട്രാക്റ്റഡ് ആവും. അങ്ങനെ അവർക്കും നാളെ ഭഗവാന്റെ നാമം ജപിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അങ്ങനെ കിട്ടുമെന്നാണ് പറയുന്നത്. അവിദ്യ എന്നത് തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലാത്തതാണ്. അഹങ്കാരമാണ് അതിന്റെ ആധാരം. അപ്പൊ ഈ അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഞാൻ ആരാണെന്ന് മനസ്സിലാവുന്നില്ല അല്ലെ. ഞാൻ എന്ന വ്യക്തിയെ കുറിച്ച് തന്നെ എനിക്കറിയില്ല എന്നതാണ് അവിദ്യ എന്ന് പറയുന്നത്. അതിന്റെ ആധാരം എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അതായത് മിഥ്യാഹങ്കാരം. യഥാർത്ഥ അഹങ്കാരം എന്താണ്? നമ്മൾ ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. മമൈ വാംശോ ജീവലോകെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ യഥാർത്ഥ അഹങ്കാരം. അത് ശരിയായ അഹങ്കാരമാണെങ്കിൽ ഈ ശരീരമാണ് ഞാൻ എന്നുള്ളത് മിഥ്യാഹങ്കാരം. ഒരു ടെമ്പററി ആയിട്ടുള്ള ഒന്നാണ് ഞാൻ, അല്ലെങ്കിൽ ഒരു നശ്വരമായിട്ടുള്ള ഒന്നാണ് ഞാൻ എന്ന് വിചാരിക്കുന്നത് തെറ്റായ അഹങ്കാരമാണ്. അതുകൊണ്ടാണ് മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. ശരിയായ രോഗം മനസ്സിനാണ്. മനസ്സ് ശുദ്ധമായാൽ ബോധം ശുദ്ധമായി. ഭൗതികതാ രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുകയില്ല. അപ്പൊ മനസ്സിനാണ് യഥാർത്ഥത്തിൽ രോഗം ബാധിച്ചിരിക്കുന്നത്. അതാണ് ചിന്തിക്കുന്നത്
ഞാൻ ഈ ശരീരമാണ് എന്ന്. അപ്പോ അത് ശരിയായി കഴിഞ്ഞാൽ അതിനെങ്ങനെ ശുദ്ധമാക്കാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ജപത്തിലൂടെ മാത്രമേ മനസ്സിനെ ശുദ്ധമാക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവൻ നാമജപത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തേത് അപരാധങ്ങളുടെ ഘട്ടം, രണ്ടാമത്തേത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, മൂന്നാമത്തേത് അപരാധ നിർമുക്തമായ ഘട്ടം. അപ്പോ നമ്മുടെ നാമജപത്തിന് മൂന്ന് സ്റ്റേജ് ആണുള്ളത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് അപരാധങ്ങളോടുകൂടി, നമ്മൾ 10 വിധം നാമാപരാധങ്ങൾ കേട്ടു അല്ലെ? ഈ അപരാധങ്ങളോടുകൂടി നാമം ജപിക്കുന്നതാണ് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. കാരണം നമ്മൾ തുടക്കക്കാർക്ക് അപരാധങ്ങളോട് കൂടി മാത്രമേ ജപിക്കാൻ സാധിക്കുള്ളൂ, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല അങ്ങനെ. പിന്നെ രണ്ടാമത്തെ ഘട്ടം നാമ ആഭാസം എന്നാ പറയാ അതിന്. ആ ഒരു ഘട്ടത്തെ, അതായത് രണ്ടാമത്തെ ഘട്ടത്തിനെ നാമ ആഭാസ എന്നാണ് പറയാ. നാമ അപരാധം ആദ്യത്തെ ഘട്ടം, നാമ ആഭാസ. ഈ നാമ ആഭാസ എന്ന് പറയുന്ന ഘട്ടത്തില് നമുക്ക് പല ചിന്തകളും നമ്മുടെ ഉള്ളിലേക്ക് വരും. പക്ഷെ നമുക്കറിയാം ഈ ചിന്തകളെ നമുക്ക് മാറ്റണം. അപ്പോ ഇല്ല, ഞാൻ ഈ ചിന്തയല്ല ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിന്തയെ മാറ്റി നമ്മൾ ആ നാമം കേൾക്കാൻ ശ്രമിക്കും. നമ്മൾ ജപിക്കുന്ന നാമം നമ്മൾ കേൾക്കുക. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇങ്ങനെ നമ്മൾ ജപിക്കുന്നത് നമ്മൾ കേൾക്കുക. അതാണ് അപരാധം കൂടാതെയുള്ള നാമജപം എന്ന് പറയുന്നത്. പക്ഷെ നാമാഭാസം എന്ന് പറയുന്നത് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സ് പോവും, വീണ്ടും പോവും. അങ്ങനെ പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോ അറിയുമ്പോൾ നമ്മൾ അത് മാറ്റിയിട്ട് വീണ്ടും അപരാധം കൂടാതെ ജപിക്കും. ഇതാണ് നാമാഭാസ ഘട്ടം എന്ന് പറയുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് മൈൻഡ് പോവും, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മൈൻഡിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അത് ഒരു പ്രാക്ടീസിങ് ആണ്. ആ പ്രാക്ടീസിങ് ചെയ്താകുമ്പോൾ അവസാനം മൂന്നാമത്തെ ഘട്ടത്തിൽ എത്തുമ്പോൾ അപരാധ നിർമുക്തമായ ഘട്ടത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും എന്നാണ് പറയുന്നത്. അതായത് ഒരു ചിന്തകളും ഇല്ലാതെ പീസ്ഫുൾ ആയിട്ട് മൈൻഡിനെ വെച്ചുകൊണ്ട് നമുക്ക് നാമം ജപിക്കാൻ പറ്റുന്ന ഘട്ടമാണ് അപരാധ നിർമുക്തമായ ഘട്ടം എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. 10 തരം നാമ അപരാധങ്ങളെ സാവധാനം പരിഹരിച്ച അടുത്ത ഘട്ടം ദർശിക്കാം. നാമ അപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണ്. ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉടനെ മുക്തി ലഭിക്കുന്നു. അപ്പൊ ഭഗവാന്റെ തിരുനാമം പരിപൂർണമായിട്ട് പീസ്ഫുൾ ആയിട്ട് അപരാധം കൂടാതെ നിർമുക്തമായ ഘട്ടത്തിൽ നമുക്ക് ജപിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് മുക്തി ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയുവാൻ ഇടവരും. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഈ ജീവിതത്തോടുള്ള ആസക്തി അല്ലെ, ഈ കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാലാണ് നമുക്ക് അതീന്ദ്രിയ ജീവിതത്തിന്റെ രുചി അറിയുവാൻ സാധിക്കുന്നത്. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാബോധ സമിതിയിൽ അംഗമാകാം. ചില അനുകരണക്കാർ ക്രമത്തിൽ കൃഷ്ണാബോധ തത്പരരായി തീർന്ന് ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ മുന്നോട്ട് വരാറുണ്ട്. ആത്മാർത്ഥതയുള്ളവൻ ദീക്ഷ നൽകപ്പെടാറുണ്ട്. അപ്പൊ നന്നായി നാമം ജപിക്കുന്നവര് അവർക്ക് എന്താണ്, കുറച്ചു നാൾ ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലെ, നമുക്കും വേണം ദീക്ഷയൊക്കെ സ്വീകരിക്കണം, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, ഇങ്ങനെ ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കേണ്ട എന്ന് ചിന്തിക്കുന്നവര് സിൻസിയർ ആയിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറുള്ളവർക്ക് ദീക്ഷ നൽകപ്പെടാറുണ്ട് എന്നാണ് പറയുന്നത്. ദീക്ഷ കിട്ടിയ ഒരാൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 തവണ ജപിച്ചും അവിഹിത ലൈംഗിക ബന്ധം പരിഹരിച്ചും മദ്യം വർജിച്ചും മാംസഭോജനം ഉപേക്ഷിച്ചും ചൂത് കളിക്കാതെയും ഭഗവത് സേവനത്തിൽ പ്രവേശിച്ചതായി കരുതാം. അപ്പൊ ഈ ദീക്ഷ കിട്ടിയിട്ടുള്ള ആള് ഈ 16 മാല ജപിക്കുകയും 4 യമനിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന ആളായിരിക്കും. അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ദീക്ഷ ലഭിക്കുകയുള്ളൂ. കൃഷ്ണാബോധമായി ഗാഠബന്ധം ഉണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നു. അനർത്ഥങ്ങളിൽ നിന്ന് നിവൃത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഉറച്ചു നിൽക്കാം. അതായത് അനർത്ഥ നിവൃത്തി എന്നത് ഒരു 4th സ്റ്റേജ് ആണ്. ആ അനർത്ഥ നിവൃത്തിയിൽ എത്താൻ എന്താ വേണ്ടത്? കൃഷ്ണാബോധവുമായി ഗാഠബന്ധം ഉണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടുപോകുന്നു. അതായത് സദാ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ സത്യം പറയാലോ ഒന്നിനും സമയം കിട്ടൂല നമുക്ക്. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് നാമം ജപിക്കാനുണ്ട്, നമുക്ക് ഭാഗവതം വായിക്കണം, നമുക്ക് മറ്റു കുറെ പുസ്തകങ്ങൾ ഉണ്ടല്ലേ, ഷോർട്ട് ബുക്സ് ഒരുപാട് ശിലപ്രഭുപാദത്തിൽ തന്നിട്ടുണ്ട്, അതൊക്കെ വായിക്കാനുണ്ട്, ഭഗവത്ഗീത വായിക്കണം. പിന്നെ ദീക്ഷയും കൂടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ക്ലാസ് എടുക്കണം, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. പിന്നെ കൂടെ നമുക്ക് എന്തുണ്ടാവും, വീട്ടിലത്തെ കാര്യങ്ങളും ഉണ്ടാവും അല്ലെ. അപ്പൊ പിന്നെ ഫുള്ളി ബിസി ആവും നമ്മള്. അപ്പോ ആ വ്യക്തിക്ക് എന്തിനുണ്ടാവില്ല സമയം, ഈ അനാവശ്യമായിട്ട് ചിന്തിച്ചു കൂട്ടാനൊന്നും സമയം ഉണ്ടാവില്ല. അനർത്ഥ നിവൃത്തിയായ ഒരാൾക്ക് ഭക്തിയുത സേവനത്തിൽ നിന്ന് ആനന്ദ ഉന്മാദം അനുഭവിക്കാം. ഭാവം എന്ന് ഈ അവസ്ഥയെ പറയുന്നു. അപ്പൊ നെക്സ്റ്റ് ലെവല്, ഇത് 7th ചാപ്റ്റർ ആണ്. നെക്സ്റ്റ് ലെവല് ഭാവാവസ്ഥയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അനർത്ഥ നിവൃത്തി കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഭക്തിയുത സേവനത്തിൽ നിന്ന്
ആനന്ദം അനുഭവിക്കാം. അത് ഭാവാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോ കുറച്ച് ഹയർ പൊസിഷനിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക് അനർത്ഥ നിവൃത്തി അത് വളരെ ഒരുപാട് ജന്മങ്ങൾ എടുക്കും എന്നാണ് പറയുന്നത്. ഈ അനർത്ഥ നിവൃത്തി പെട്ടെന്നൊന്നും കിട്ടുന്ന ഒന്നല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അനർത്ഥ നിവൃത്തിയിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക് ഭാവാവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. മായയ്ക്ക് ഭാവഘട്ടത്തിലെത്തിയ ഭക്തനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഭക്തന്മാർക്ക് യഥാസ്ഥിതി അറിയുവാനും കഴിയും. അപ്പൊ നമ്മൾ ആരാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ എന്ത് ബന്ധമാണ് നമ്മള് എന്ന് മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജാണ് ഭാവഘട്ടം എന്ന് പറയുന്നത്. ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധം മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ്, അതാണ് ഭാവാവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. അങ്ങനെ ഭാവാവസ്ഥയിലെത്തിയ ഒരു ഭക്തനെ ആര് തൊടൂല? മായാശക്തി അല്ലെ, മഹാമായ തൊടൂല. പിന്നെ ആരാണ് അവിടെ കൺട്രോൾ ചെയ്യുക? മഹാമായയാണ് അല്ലെ. മഹാമായ എന്താ ചെയ്യാ? ഭഗവാനിലേക്ക് വലിച്ചടുപ്പിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ ശ്ലോകം 7 എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ, എല്ലാവരും ഉത്തരം പറയൂ. എന്താണ് ശ്ലോകം 7 എന്താ പറഞ്ഞിരിക്കുന്നത്? തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ഈ നമ്മുടെ ഈ അവിദ്യ അല്ലെ, അവിദ്യയെ മഞ്ഞപ്പിത്തത്തോട് ഉപമിച്ചിരിക്കുന്നു. മഞ്ഞപ്പിത്തത്തിന്റെ മെഡിസിൻ എന്ന് പറയുന്നത് എന്താണ്? കൽക്കണ്ടമാണ്. പക്ഷെ ഭഗവാന് ആ വ്യക്തിക്ക് കയ്പായിരിക്കും അല്ലെ. മഞ്ഞപ്പിത്തം ബാധിച്ച ആളിന്റെ നാവിന് കയ്പായതുകൊണ്ട് മധുരം അനുഭവിക്കാൻ സാധിക്കില്ല. അതുപോലെ അവിദ്യയാകുന്ന മഞ്ഞപ്പിത്തം ബാധിച്ച നമുക്കൊക്കെ ഭഗവാന്റെ തിരുനാമം കൽക്കണ്ടമായിട്ട് കൂടി അതിനെ മധുരം തോന്നില്ല, അത് കയ്പായിട്ട് അനുഭവപ്പെടും. പക്ഷെ മരുന്നായതുകൊണ്ട് തന്നെ അത് റെഗുലർലി കഴിച്ചു കഴിഞ്ഞാൽ, അതായത് സദാ ഭഗവാന്റെ തിരുനാമം ജപിച്ചു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ അവിദ്യാരോഗം മാറി നമുക്ക് ഭഗവാന്റെ തിരുനാമത്തോട് രുചി വരാൻ തുടങ്ങും. എങ്ങനെയാണോ മഞ്ഞപ്പിത്തം ബാധിച്ച ആൾക്ക് മഞ്ഞപ്പിത്തം മരുന്നായി മാറി നാവിന്റെ രുചി തിരിച്ചു കിട്ടി മഞ്ഞപ്പിത്തത്തിന്റെ രുചി അറിയാൻ സാധിക്കുന്നത്, അതുപോലെ എങ്ങനെയുള്ള വ്യക്തിയെ രോഗിയായി കണക്കാക്കണം? ഭൗതികതയിൽ താല്പര്യമുള്ള ആളിനെ ഒരു രോഗിയായി കണക്കാക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭൗതികതയിലുള്ള, അതായത് ഇന്ദ്രിയ സുഖങ്ങളോടൊക്കെ താല്പര്യമുള്ള വ്യക്തി, അത് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള വ്യക്തിയെ ഒരു രോഗിയായി കണക്കാക്കാം എന്ന് പറയുന്നു. ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി എന്താണ്? ജീവേര സ്വരൂപഹോയ് നിത്യേര കൃഷ്ണദാസ്. ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമനും ആയവരും ആരാണ്? അങ്ങനെയുള്ളവർ ആരാണ്? ഇവിടെ ഉദാഹരണം കാണിച്ചു തന്നിരിക്കുന്നത് രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ ഒക്കെയാണ് അല്ലെ. ആർക്കാണോ ഭഗവാനെ കുറിച്ച് അറിയില്ലാത്തത് അവരാണ് ദുഷ്കൃതികളും മൂഢന്മാരുമായിട്ട് പറയുന്നത്. കൃഷ്ണനെ അറിയാത്തവർ, കൃഷ്ണനോട് താല്പര്യം ഇല്ലാത്തവരൊക്കെ മൂഢന്മാരാണ്, അധമന്മാരാണ്. എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ? ആ ചോദ്യം ക്ലിയർ അല്ലല്ലോ. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്താണ്? ലോകത്തെ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു വഴി? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു വഴി എന്നാണ് പറയുന്നത്. അവിദ്യ എന്നാൽ എന്താണ്? ഈ ശരീരമാണ് ഞാൻ എന്നുള്ള തോന്നല് തന്നെയാണ്, ഈ ശരീരബോധത്തിൽ ഇരിക്കുന്നതിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. ഭഗവത് ജപത്തിന്റെ 3 ഘട്ടങ്ങൾ ഏതെല്ലാം? 1 നാമ അപരാധം, 2 നാമ ആഭാസം, 3 അപരാധ മുക്ത നാമം, ഒരു അപരാധവും ഇല്ലാത്ത നാമം. ആദ്യത്തെ നാമ അപരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല ചിന്തകളോടും കൂടി ആദ്യ തുടക്കക്കാർ ജപിക്കുന്നത് നാമ അപരാധത്തോടു കൂടിയാണ്. അത് കഴിയുമ്പോൾ നമുക്ക് ഇത് നാമം കേൾക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി പൂർണ്ണമായി നമ്മൾ ജപിക്കുന്നത് പൂർണ്ണമായും നമ്മൾ കാതുകൊണ്ട് കേൾക്കണം എന്ന് പറയുമ്പോൾ അതിന് പരിശ്രമിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മനസ്സ് വീണ്ടും പോകും. അതിനെ പിടിച്ചുകൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷനെയാണ് നാമ ആഭാസ എന്ന് പറയുന്നത്. പിന്നെ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ അത് പൂർണ്ണമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് പോകുന്നതിനെയാണ് അപരാധ മുക്ത നാമം എന്ന് പറയുന്നത്. എപ്പോഴാണ് ഒരാൾക്ക് കൃഷ്ണനിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്? എപ്പോഴാണോ നമ്മൾ അപരാധ മുക്ത നാമം ജപിക്കുന്നത്, നമ്മൾ 10 നാമാപരാധങ്ങൾ ഒഴിവാക്കി എപ്പോഴാണോ നമുക്ക് ജപിക്കാൻ സാധിക്കുന്നത്, അപ്പോഴാണ് ഭഗവാനിൽ മനസ്സ് ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുന്നത്. ഭക്തിയുടെ 9 ഘട്ടങ്ങൾ. ഏത് തലത്തിലാണ് മായയ്ക്കൊരു ഭക്തനെ സ്പർശിക്കാൻ സാധിക്കാത്തത്? ഏത് ഘട്ടത്തിലാണ് മായയ്ക്ക് സാധിക്കാത്തത്? ഭാവഭക്തിയിലെത്തിയ ഒരു ഭക്തനെ മായയ്ക്ക് സ്വാധീനിക്കാൻ കഴിയില്ല. ഇനി ഭക്തിയിലെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ആർക്കെങ്കിലും അറിയോ? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. അറിയോ? ആർക്കെങ്കിലും അറിയോ? ഹരേ കൃഷ്ണ. അറിയില്ല. എന്നാ എഴുതിയെടുത്തോളൂ. ഭക്തിയിലെ 9 സ്റ്റേജ്. ശ്രദ്ധ, അതായത് വിശ്വാസം വേണം. ആദ്യമായിട്ട് ഭഗവാൻ വിശ്വാസം ഉണ്ടെങ്കിലേ
നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ശ്രദ്ധ അല്ലെങ്കിൽ ഫെയ്ത്ത്, വിശ്വാസം. സാധുസംഘ, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, അതായത് ഭക്തന്മാരുമായിട്ട് സത്സംഗം വേണം, അതാണ് സാധുസംഘ പറയുന്നത്. ഭജനക്രിയ, ഭജനക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പെർഫോമൻസ് ഓഫ് ഡിവോഷണൽ സർവീസ്, അതായത് ഭക്തിയുടെ സേവനം നിർവഹിക്കുന്ന ഒരു സ്റ്റേജ് ഭജനക്രിയ. നാലാമത്തേത് അനർത്ഥ നിവൃത്തി. അനർത്ഥ നിവൃത്തി എന്ന് പറയുന്നത് അതാണ് ഇവിടെ പറഞ്ഞില്ലേ, അനർത്ഥ നിവൃത്തിയായ ഒരാൾക്ക് ഭക്തി സേവനത്തിൽ ആനന്ദം അനുഭവിക്കാം. അങ്ങനെയുള്ള ഒരാൾക്ക് ഭാവാവസ്ഥയിലേക്ക് എത്താൻ പറ്റും. അനർത്ഥ നിവൃത്തി സ്റ്റേജ് എത്താൻ ഒരുപാട് ടൈം എടുക്കുന്ന ഒരു സ്റ്റേജ് ആണ്, ഒരു ഹയർ സ്റ്റേജ് ആണ്. നമ്മളൊക്കെ 3 സ്റ്റേജ് വരെ എത്തുള്ളൂ എന്നാണ് പറയുന്നത്. അനർത്ഥ നിവൃത്തി ഒരുപാട് ലോങ് ഡിസ്റ്റൻസിലാണ്. പിന്നെ നിഷ്ഠ, അതായത് കൃത്യനിഷ്ഠയോട് കൂടി നമ്മൾ ഈ ഭക്തിയുടെ സേവനം ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അത് നിഷ്ഠ. പിന്നെ രുചി, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രുചി വരും ഭഗവാന്റെ നാമത്തോട്. ഇതില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു സ്റ്റേജ് വരും, ഭഗവാന്റെ നാമത്തോട് രുചി വരും, രുചി. പിന്നെ ആസക്തി, എഴുതുന്നുണ്ടോ എല്ലാവരും? ആസക്തി, പിന്നെ വരുന്നതാണ് ആസക്തി, ഭഗവാനോട് ഒരു ആസക്തി ഉണ്ടാകും. പിന്നെയോ ഭാവ, അത് കഴിഞ്ഞിട്ട് 8ാമത്തെ സ്റ്റേജ് ആണ് ഭാവ ലെവൽ വരുന്നത്. 9ാമത്തേത് പ്രേമ, ഭാവ പ്രേമ, 9ാമത്തേത് പ്രേമ. അതാണ് 9 ഘട്ടങ്ങൾ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ അടുത്ത ശ്ലോകം കൂടി എടുക്കാം. ചെറിയ ശ്ലോകങ്ങളാണ്, അതുകൊണ്ട് 7, 8 ഒന്നിച്ചെടുക്കാന്ന് വിചാരിച്ചു. 9ാമത്തേതാ ഒന്നുകൂടി പറയോ? ഒന്നുകൂടി പറയോ? 8ാമത്തേത് ഭാവ, 9ാമത്തേത് പ്രേമ. ഒന്നുകൂടെ പറയാം. രണ്ടാമത്തെ 1ാമത്തേത് ശ്രദ്ധ, 1 ശ്രദ്ധ, 2 സാധുസംഘ, 3 ഭജനക്രിയ, 4 അനർത്ഥ നിവൃത്തി, 5 നിഷ്ഠ, 5 നിഷ്ഠ, 6 രുചി, 7 ആസക്തി, 8 ഭാവം, 9 പ്രേമം. ഓക്കെ, ഇനി ഇല്ലെങ്കിൽ നമ്മള് യൂട്യൂബിൽ കിട്ടും മാതാജി, ഒരിക്കലും കൂടെ കേട്ട് കഴിഞ്ഞാൽ എല്ലാം വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. എഴുതി മാതാജി, എഴുതി. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. തന്നാമരൂപ ചരിതാദി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ രചേത തനുരാഗി ജനാനുഗാമി കാലം നേയദഖില അഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും ചൊല്ലാം. തന്നാമരൂപ ചരിതാദി സുകീർത്തനാനോ മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ രചേത തനുരാഗി ജനാനുഗാമി കാലം അഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിന്റെ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പോ ഇത് ഭാവാവസ്ഥയാണ്. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് സാധനാ ഭക്തിയാണെങ്കിൽ 8ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ഒരു ഭാവാവസ്ഥയാണ് പറയുന്നത്. ഭാവാവസ്ഥ, ഭാവ സ്റ്റേജ്. ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും, അതായത് കുറച്ച് സമയം, നമ്മള് 16 മാല എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ നാമം ജപിക്കുന്നുള്ളൂ. എല്ലാ സമയവും ഫുൾ ടൈം നാമം ജപിക്കുന്ന, പിന്നെ ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നു, ഭഗവാന്റെ നാമങ്ങളെ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തു. ഇതേതാണ് ഈ മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നൊക്കെ പറയുന്നത്? എന്താണ്? ശ്രീമദ് ഭാഗവതം തന്നെയാണ് അല്ലെ? ശ്രീമദ് ഭാഗവതത്തിലാണ് ഇതൊക്കെ കീർത്തനം ചെയ്യുന്നുള്ളത്. അപ്പൊ ഇതൊക്കെ കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം എന്നാണ് പറയുന്നത്. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കണം. അപ്പൊ
ആ വ്യക്തിക്ക് എന്താണ് ഒരു സെക്കൻഡ് പോലും ഭഗവാനെ മറന്ന് ജീവിക്കാൻ പറ്റില്ല അല്ലെ. ആ ഒരു സ്റ്റേജിൽ നമ്മൾ 24 hours നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ഭൗതികമായ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുമോ? ഒരു രണ്ടു പേര് വഴക്ക് കൂടുന്നുണ്ടെന്ന് വിചാരിക്കുക. ആ വ്യക്തിക്ക് സദാ നാമം ജപിക്കുന്ന ആ വ്യക്തി എന്താ ചെയ്യുക? അങ്ങോട്ട് പോവാതെ ഈ സൈഡിൽ അങ്ങ് പോകും അല്ലെ. അവർക്ക് ഒട്ടും തന്നെ അതിൽ ഇൻവോൾവ് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ആ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം. അപ്പൊ അങ്ങനെയുള്ളവർ എവിടെയാണ് ഉണ്ടാവുക? ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട്. അതായത് ഇതെങ്ങനെയാണ് ഗോലോക വൃന്ദാവനം ഇവിടെ ഉള്ളതല്ലല്ലോ. ഗോലോക വൃന്ദാവനം എവിടെയാണുള്ളത്? ആധ്യാത്മിക ലോകത്തിലാണ് അല്ലെ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഗോലോക വൃന്ദാവനം എന്ന ധാമത്തിൽ താമസിക്കുക പറയുന്നത്? ആ വ്യക്തി സദാ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് അവർ എവിടെ ഇരിക്കുന്നോ അതെന്താണ്? അത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനായി മാറും. ആ വ്യക്തി ഒരിക്കലും ഭഗവാനിൽ നിന്ന് വിട്ടുപോകുന്നില്ല അല്ലെ. സദാ 24 hours ഭഗവാനെ കുറിച്ച് ജപിക്കുകയും ഭഗവാന്റെ കല്യാണ ഗുണങ്ങള് നാമങ്ങള് അല്ലെ ഇതെങ്ങനെ കീർത്തിച്ചുകൊണ്ടേയും ഇരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ഈ ശരീരബോധത്തിലേ അല്ല, ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് എത്തിയ ആളാണ് അല്ലെ. ആ വ്യക്തി ശരീരം കൊണ്ട് ഇവിടെയാണെങ്കിലും പിന്നെ മനസ്സുകൊണ്ട് എവിടെയായിരിക്കും ആ വ്യക്തി ഉണ്ടാവുക? ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ് ഉണ്ടാവുക അല്ലെ. എന്നറിയപ്പെട്ട വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം എങ്ങനെ ഭരിക്കണം? ഏത് ഭക്തന്മാരുടെ ഉപദേശാനുസരണം? നമ്മള് ഇവിടെ രൂപഗോസ്വാമിയാണ് നമുക്ക് ഈ ഉപദേശം തരുന്നത് അല്ലെ. ഈ രൂപഗോസ്വാമിയൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിയാണ്. അപ്പോ അങ്ങനെയുള്ള ആചാര്യന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിച്ച് ഭഗവാനെ സ്മരിച്ച് ജീവിക്കുന്ന വ്യക്തി കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണ്. അപ്പോ അത്തരത്തിലുള്ള പരിപൂർണ ഭക്തരായിട്ടുള്ള ശുദ്ധ ഭക്തന്മാരുടെ പാടുകൾ പിന്തുടരേണ്ടതാണെന്ന് പറയുന്നു. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ ഇതാണ് ഈ ഒരു ശ്ലോകത്തിൽ. മനസ്സൊരാൾക്ക് സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിന് കൃഷ്ണാബോധത്തിൽ പരിശീലനം നൽകണം. അപ്പോ നമ്മള് ഭഗവത്ഗീതയിൽ 6ാമത്തെ അധ്യായത്തിൽ 5ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു അല്ലെ. മനസ്സ് ഒരാൾക്ക് ബന്ധുവായിട്ടും വർക്ക് ചെയ്യും, റിപു അല്ലെ ശത്രുവായിട്ടും വർക്ക് ചെയ്യും. പക്ഷെ നമ്മൾ ട്രെയിൻ ചെയ്തെടുത്താല് മനസ്സ് എന്തായി മാറും? കൃഷ്ണാബോധത്തിൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാല് മനസ്സ് എന്തായി മാറും? നമ്മുടെ മിത്രമായി മാറും. യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിതഃ. ഭഗവത്ഗീത 8:6 പറഞ്ഞിരിക്കുന്നു, ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുന്നു അതിനെ തന്നെ പ്രാപിക്കും, സംശയമില്ല. മരണസമയത്ത് എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായി വരുന്നു. മരണസമയത്ത് കൃഷ്ണനെ ഓർക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തിലേക്ക് പോകാം. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ആചാര്യൻ, അതായത് ഒരു വ്യക്തി, ആ വ്യക്തി സ്വാഭാവികമായിട്ടും ആചാര്യനായിരിക്കും. അതായത് സദാ 24 hours ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന്റെ ലീലകള് ഭഗവാന്റെ ഗുണങ്ങള് വർണ്ണിച്ചുകൊണ്ടിരിക്കുക അല്ലെ. യാരെ ദേക്കോ താരെ കഹോ കൃഷ്ണ ഉപദേശ. ആരെ കണ്ടാലും ആ വ്യക്തിക്ക് എന്താണ് പറയാനുള്ളൂ? ഭഗവാനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. ആ വ്യക്തി മരിച്ചാൽ എന്തായിരിക്കും, മരിക്കുമ്പോ എന്താവും ചിന്തിക്കുക? സ്വാഭാവികമായിട്ടും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ. പഠിച്ചതേ പാടൂ എന്ന് പറയും നമ്മൾ അല്ലെ. നമ്മൾ പറയും പഠിച്ചതേ പാടൂന്ന് അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചതൊക്കെ ഭഗവാനെ കുറിച്ചാണെങ്കിൽ എന്താണ്? മരണസമയത്ത് നമ്മൾ അത് തന്നെയാണ് പാടിക്കൊണ്ടിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വ്യക്തി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകും. മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനുമായി നാവിനെ പരിശീലിപ്പിക്കണം. അപ്പോ നമ്മള് ട്രെയിനിങ് കൊടുക്കണം എന്നാണ് പറയുന്നത്. നമ്മളൊരു ചെറിയ പട്ടിക്കുട്ടിയെ വാങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അതിനെ ട്രെയിൻ ചെയ്തെടുക്കും അല്ലെ. അതുപോലെ നമ്മുടെ നാവിന് ഈ ഭൗതികമായിട്ടുള്ള ഭവരോഗം ബാധിച്ചവരാണ് നമ്മളൊക്കെ. അപ്പൊ ഈ നാവിന് ഇങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങള് നൊണ അല്ലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനാണ് ഇഷ്ടം. അതിനെ കൊണ്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് പറയിപ്പിക്കണം. ഭഗവാനെ കുറിച്ച് നാമം ജപിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് പറയിപ്പിക്കണം. പിന്നെ അത് എന്ത് കൈ കിട്ടുന്നത് തിരിച്ചു കടിക്കാത്തത് എന്തും കഴിക്കുന്നാണ് പറയാറ് അല്ലെ. ഓരോരുത്തര് വലിയൊരു ക്രെഡിറ്റ് ആയിട്ടാണ് പറയാ അല്ലെ. അതിന് പകരം നമ്മൾ ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കുള്ളൂ എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് നമ്മൾ ആ നാവിനെ ട്രെയിൻ ചെയ്തുകൊണ്ടുണ്ട്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളെയും ട്രെയിൻ ചെയ്തെടുക്കണം. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. അപ്പൊ മനസ്സിനെ എങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്? ഭഗവാന്റെ നാമം ജപിച്ചും ഭഗവാനെ സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും അല്ലെ. നമ്മള് ഭഗവാന്റെ രൂപം ഒരുപാട് അവതാരങ്ങൾ എടുത്തിട്ടുണ്ട് ഭഗവാൻ അല്ലെ. അപ്പൊ പല രൂപങ്ങളിൽ ഭഗവാൻ വന്നിട്ടുണ്ട്. ഗുണങ്ങൾ പല ഗുണങ്ങൾ അല്ലെ ഭഗവാനെ കുറിച്ച് നമുക്ക് ഭാഗവതത്തിലൂടെ കിട്ടും. ഭഗവാന്റെ ലീലകൾ കിട്ടും. ഇതൊക്കെ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം വരുത്തേണ്ടത്.
നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണ കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. അപ്പോ ശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ, അതായത് കൃഷ്ണാബോധത്തിലെ തുടക്കക്കാരായിട്ടുള്ള ആളുകൾ സദാ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പരിശ്രമിക്കണം. അതിന് നമ്മള് ഇന്നിപ്പോ ഏറ്റവും സൗകര്യമാണ് അല്ലെ, യൂട്യൂബിലെല്ലാം ഇഷ്ടം പോലെ നമുക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പൊ അതിന് നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടോ അത് അവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേട്ടോണ്ട് നമുക്ക് ചെയ്യാം, പ്രവർത്തിക്കാം. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്നീ 5 സംഗതികൾ കൃഷ്ണസ്മരണത്തിലുണ്ട്. അപ്പോ കൃഷ്ണസ്മരണയിലുള്ള 5 ഘട്ടങ്ങളാണ് സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. സമാധിയിലെത്തിയ ജീവാത്മാവിനെ തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാം. അപ്പോ ഇതൊന്നും ചെയ്യാതെ എനിക്കും ഭഗവാനും തമ്മിൽ ഉള്ള ബന്ധം, ഞാൻ ഭഗവാന്റെ ഗോപികയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട് അല്ലെ, അല്ലെങ്കിൽ ഞാനും ഭഗവാനും സുഹൃത്തുക്കളാണ്, അർജുനന്റെ പോലെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, സമാധിയിലെത്തിയ ജീവാത്മാവിനെ, ആ ഒരു സ്റ്റേജിലെത്തിയ, ഇവിടെ പറഞ്ഞു കൃഷ്ണസ്മരണത്തിൽ 5 സ്റ്റേജ് പറഞ്ഞു: സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഈ സമാധി എന്ന സ്റ്റേജിലെത്തിയ ആളിനാണ് ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതായത് ആ വ്യക്തിക്കാണ് ഭാവാവസ്ഥ എന്ന അവസ്ഥയിലേക്ക് എത്താൻ പറ്റുന്നത്. ഞാനും ഭഗവാനും തമ്മിലെ ഒരു അമ്മയും മകനും തമ്മിലുള്ളത് പോലത്തെ ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ അച്ഛനും മകളും തമ്മിലുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ സുഹൃത്തും തമ്മിലുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ സഹോദര ബന്ധമാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ ആ വ്യക്തി എന്തായിരിക്കണം, സമാധി സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവണം. അല്ലാണ്ട് വെറുതെ പറഞ്ഞാൽ ആ ബന്ധം ആയിരിക്കില്ല അവര്, അത് വെറുതെ എന്താ പറയാ, നമുക്ക് സഹജിയാസ് എന്നൊക്കെ പറയാം. അങ്ങനെയുള്ളവരാണ് അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നത്. നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ നിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ രാഗഭക്തി എന്ന് പറയുന്നു. അപ്പൊ രാഗാനുഗ ഭക്തി അല്ലെ, രാഗഭക്തി എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു നിയമങ്ങളും പാലിക്കേണ്ട, അത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ സ്റ്റാർട്ടിങ്ങിലുള്ളവർ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ 4 നിയമങ്ങളും 16 മാലയൊക്കെ ജപിച്ച് നമ്മൾ ഒരു റൂൾസ് റെഗുലേഷൻസ് വെച്ചുകൊണ്ട് നമ്മൾ ഭക്തിയിൽ ഏർപ്പെട്ടു തുടങ്ങണം. അങ്ങനെ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് ഭഗവാനോട് ആസക്തി, അഭിരുചി ഒക്കെ ഉണ്ടാവുന്നത്. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ നിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല്, ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് എന്താണ്, ഭൗതികമായ യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. ആ വ്യക്തിയുടെ നാക്കിന് ഒരു ടേസ്റ്റിനൊന്നും ആവശ്യമില്ല. അപ്പോ ആ ഒരു ടേസ്റ്റിന് വേണ്ടി ആയിരിക്കില്ല ആ വ്യക്തി ഭക്ഷണം കഴിക്കുക. ആ വ്യക്തി ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമായിരിക്കും കഴിക്കുക അല്ലെ. അപ്പൊ അദ്ദേഹം മണ്ണ് കിട്ടിയ മണ്ണ് തിന്നും അല്ലെ, അതിന്റെ രുചിയൊന്നും നോക്കിയിട്ടല്ല അവര് കഴിക്കുക. അപ്പൊ അതുകൊണ്ടാണ് നിയമങ്ങളൊന്നും അനുസരിക്കാതെ, അതിനെപ്പറ്റി കോൺസെൻട്രേറ്റ് ചെയ്യില്ല. അതാണ് അതിന്റെ അർത്ഥം. നമ്മൾ നിയമങ്ങൾ പാലിക്കണമല്ലോ, അത് കഴിക്കാൻ പാടോ, ഇത് ഭക്ഷണം ഉണ്ടോ, ആ ഭക്ഷണം ഉണ്ടോ, ഇതൊന്നും നോക്കേണ്ട ആവശ്യം ആ ഒരു സ്റ്റേജിലെത്തിയ ആൾക്കില്ല. കാരണം ആ വ്യക്തി ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രം എന്താണോ കിട്ടിയത് കഴിച്ചു, ഭഗവാന്റെ പ്രസാദമായിട്ട് സ്വീകരിച്ചു, കഴിച്ചു. പക്ഷെ ആ ഭാവാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇത് നോക്കേണ്ടതിന്റെ ഒരു ആവശ്യം വരുന്നില്ല. പക്ഷെ ആ വ്യക്തി ഒരിക്കലും അതിലൊന്നിലും ആസക്തനായിരിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറത്തെ സ്റ്റേജ് ആണ്. അതുകൊണ്ട് ഇത്രയും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട്. ഭാവാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി എന്താണ്, ആ ശരീരബോധത്തിലല്ല ആ വ്യക്തി. പിന്നെ ആ ശരീരത്തിനെ നിലനിർത്താനുള്ള ഒരു ഭക്ഷണമായിരിക്കും ആ വ്യക്തി കഴിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളായിരിക്കും ആ വ്യക്തി ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അത് റൂൾസ് റെഗുലേഷൻസിന്റെ ഒരു സ്ട്രിക്റ്റ് ഫോളോയിങ്ങിന്റെ ആവശ്യമില്ല എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അവരൊരിക്കലും അത് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യവും അവർക്കില്ല. ആ ഒരു ഇതിന് വേണ്ടിയിട്ട്, അതായത് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അവർ അതൊന്നും ബ്രേക്ക് ചെയ്യില്ല. കാരണം അവർക്ക് ഇന്ദ്രിയങ്ങളൊക്കെ എന്തായി, അവരുടെ ഇന്ദ്രിയങ്ങളൊക്കെ അതീന്ദ്രിയമായതിനു ശേഷമാണ് അവര് ഭാവാവസ്ഥയിൽ എത്തുന്നത്. രാഗഭക്തിയിൽ എത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയാകും. അപ്പൊ ഈ രാഗഭക്തി ആരെ പിന്തുടരുമ്പോ ഭഗവാന്റെ ശാശ്വത സഹചാരികൾ, ശാശ്വത പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പെർമനന്റ് അല്ലെ, ഭഗവാന്റെ പെർമനന്റ് ആയിട്ടുള്ള പാർഷിതന്മാരുടെ എന്താണ് പാദപത്മങ്ങൾ പിന്തുടർന്ന് കഴിയുമ്പോ അതിന് രാഗാനുഗ ഭക്തി എന്നാണ് പറയുന്നത്. അപ്പോ രാഗഭക്തി, ഭാവഭക്തി, രാഗഭക്തി, ആ രാഗഭക്തിയിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക് രാഗാനുഗ ഭക്തിയിലേക്ക് എത്താൻ എന്താണ് ചെയ്യേണ്ടത്, വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടർന്ന് കഴിഞ്ഞാൽ അത് രാഗാനുഗ ഭക്തിയായി മാറുന്നു. കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും, അതായത് കൃഷ്ണന്റെ കഴുത്തിലുള്ള പൂക്കളെ പോലെയും
പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലംബിക്കുന്നത്. അതായത് 5 തരം രസങ്ങളുണ്ട് അല്ലെ. അതിൽ ഒന്നാമത്തേത് ശാന്തരസം. ഈ ശാന്തരസത്തിൽ ഭഗവാന് സേവനം കൊടുക്കുന്നത് ആരാണ്? ഭഗവാന്റെ ഓർണമെന്റ്സ്, ഭഗവാൻ ഇടുന്ന ആഭരണങ്ങള്, പിന്നെ ഭഗവാന്റെ ഓടക്കുഴല്, അതിന് ജീവനില്ല അല്ലെ. അപ്പൊ ഓടക്കുഴല് അത് ശാന്തരസത്തിൽ സൈലന്റ് ആയിട്ടാണ് ഭഗവാന് സേവനം ചെയ്യുന്നത്. അതുപോലെ ഭഗവാന്റെ കഴുത്തിലുള്ള പൂക്കള്, പൂമാലകള്, പിന്നെ പശുക്കിടാങ്ങളൊക്കെ ശാന്തരസത്തിലാണ് ഭഗവാനെ സ്നേഹിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഭഗവാനെ ശാന്തരസത്തിൽ സേവിക്കുന്നവരാണ്. ചിത്രകാരന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ ആകാൻ ആഗ്രഹിക്കുന്നവർ ദാസ്യരസ ലക്ഷണമാണ് അവലംബിക്കേണ്ടത്. ഇപ്പൊ ചിത്രകാരൻ, പത്രകൻ, നമുക്ക് എക്സാമ്പിൾ പറയാം. ഹനുമാൻ സ്വാമി ഭഗവാന്റെ ദാസ്യഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത് അല്ലെ. ശ്രീരാമസ്വാമിയുടെ ദാസനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോ അങ്ങനെയുള്ളവര് ദാസ്യരസത്തിലാണ് ഭഗവാന് സേവനം ചെയ്യുന്നത്. ബലദേവനെയോ സുദാമാവിനെയോ പോലെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ സഖ്യരസത്തിലും, നന്ദ മഹാരാജാവിനെയോ യശോദയോ പോലെയോ ആഗ്രഹിക്കുന്നവർ വാത്സല്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. അപ്പോ ഭഗവാനെ സുഹൃത്തായിട്ട് കാണുന്നത് ആരൊക്കെയാണ്? ബലദേവൻ, ബലരാമസ്വാമി, അതുപോലെ സുദാമ, അതുപോലെ നമുക്കറിയാം അർജുനൻ അല്ലെ, ഭഗവാന്റെ മിത്രമാണ്, സഖ്യരസത്തിലുള്ള ആളാണ്. അതുപോലെ ഇനി നന്ദമഹാരാജാവ്, യശോദാമ ഒക്കെ വാത്സല്യ രസത്തിലുമാണ് ഭഗവാന് സേവനം ചെയ്യുന്നത്. ശ്രീമതി രാധാറാണി, ലളിത, രൂപ, രതി എന്നിങ്ങനെ സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവർ മാധുര്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. അപ്പോ പ്രേമഭാവത്തിൽ അല്ലെ മാധുര്യ രസമാണ് ആർക്കുള്ളത്? രാധാറാണിക്ക്, ലളിത, രൂപ അല്ലെ, രതി, ഇങ്ങനെ വിശാഖ, സഖി, അവരൊക്കെ മാധുര്യ രസത്തിൽ ഭഗവാനോട് പ്രേമഭക്തിയോടുകൂടി മാധുര്യ രസത്തിൽ അവലംബിക്കുക. അപ്പം 5 തരം രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്ത, ദാസ്യ, സഖ്യ, വാത്സല്യ, പ്രേമ. അങ്ങനെ 5 രസങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം 8 പറയുന്നത് എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്? ഭാവഭക്തിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. എന്താ പറയുന്നത്? സദാ 24 മണിക്കൂറും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ കുറിച്ച് സ്മരിച്ച് ഭഗവാന്റെ കല്യാണ ഗുണങ്ങൾ അല്ലെ, ഭഗവാന്റെ രൂപം, കല്യാണ ഗുണങ്ങളൊക്കെ ഇങ്ങനെ കീർത്തിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ആള് എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ. അവിടെയുള്ള ആചാര്യന്മാരുടെ ഉപദേശം സ്വീകരിച്ച് സദാ ഭഗവാന്റെ പ്രേമയുത ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തന്മാരുടെ പാത പിന്തുടരേണ്ടതാണ്. ഇവരെ എന്താണ്? ഭാവ അവസ്ഥയിലാണ് ഇവരുള്ളത്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്നാണ് പറയുന്നത്. ഒരാളുടെ സുഹൃത്തായും ശത്രുവായും പ്രവർത്തിക്കുന്നത് എന്താണ്? മനസ്സാണ് അല്ലെ. മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഃ പ്രയാതി സമദ്ഭാവം നാദി എന്താണ്? എന്താണ്? അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഃ പ്രയാതി മറന്നുപോയല്ലോ. ഭഗവത് ധാമത്തിലേക്ക് പോവാം. അതെ, ആ ശ്ലോകം ഒന്ന് ഓർമ്മിക്കാൻ പറ്റുമോ? എനിക്ക് മറന്നുപോയത്. എനിക്കറിയില്ല മാതാജി, എനിക്കറിയില്ല, ശ്ലോകം ഒന്നും അറിയില്ല. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഃ പ്രയാതി സമദ്ഭാവായ നാസ്ത്യത്ര സംശയഃ അല്ലെ. അതല്ലേ അത് ശ്ലോകം? അതെ, ഭഗവാന്റെ നാമത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും, അതിലൊരു സംശയം ഇല്ല എന്നാണ് ആ ശ്ലോകം പറയുന്നത്. നാവിനെ പരിശീലിപ്പിക്കേണ്ടത് എങ്ങനെയാണ് നാവിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഹരേകൃഷ്ണനാമം ജപിച്ചു, ഹരേകൃഷ്ണനാമം ജപിച്ചിട്ട് ജപിക്കുക. പിന്നെ എന്ത് വേണം? ഭഗവാന്റെ പ്രസാദം കഴിക്കണം അല്ലെ. മനോനിയന്ത്രണം എങ്ങനെയാണ് കൈവരുത്തേണ്ടത്? അതും പറയുന്നുണ്ടല്ലോ അവിടെ. മനോനിയന്ത്രണം എങ്ങനെയാണ് വരുന്നത്? എന്താണ്? മനസ്സിലായില്ല. മനോനിയന്ത്രണം എങ്ങനെയാണ് വരുന്നത്? കൃഷ്ണന്റെ നാമം ജപിച്ചും കൃഷ്ണന്റെ നാമങ്ങളും ലീലകളും എല്ലാം സ്മരിച്ചുകൊണ്ട് സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. ഇവിടെ ഉള്ളതാണ്. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. കൃഷ്ണസ്മരണയിലുള്ള 5 കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ അവിടെ പറഞ്ഞല്ലോ? എന്തൊക്കെയാണ് മാതാജി പറഞ്ഞതാ. ഇതാണോ മാതാജി? സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഈ 5 കാര്യങ്ങളാണ് കൃഷ്ണസ്മരണത്തിൽ ഉള്ളത്.
സ്മരണം ലയനം ലയനം രാഗഭക്തി എന്തെന്ന് വിശദമാക്കുക. എന്താണ് രാഗഭക്തി? രാഗാനുഭക്തി ആകുന്നത് എങ്ങനെ? രാഗഭക്തി രാഗഭക്തി ഇവിടെ പറയണ്ടല്ലോ. നവാഗതന്മാർ നിയതമായ ഭക്തി സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ രാഗഭക്തി എന്ന് പറയുന്നു. അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങിലുള്ളവര് നിയമങ്ങളൊക്കെ പാലിച്ച് അതിങ്ങനെ ഗ്രോ ചെയ്ത് നമ്മൾ ഭഗവാനോട് ആസക്തി ഉണ്ടായി നമ്മൾ ഭഗവാന്റെ നിരന്തര സേവകരായി മാറിയല്ലേ. ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഈ യമനിയമങ്ങളൊന്നും നമുക്ക് ബാധിക്കുന്നില്ല. ആ ഒരു രീതിയിൽ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ പറ്റും. അതിനെയാണ് രാഗഭക്തി. ആ ഒരു സ്റ്റേജിനെയാണ് രാഗഭക്തി എന്ന് പറയുന്നത്. ഇനി രാഗഭക്തി എപ്പോഴാണ് രാഗാനുഗ ഭക്തി ആവുന്നത്? അത്തരത്തിലുള്ള രാഗഭക്തിയിലെത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയാകും എന്നാണ് പറയുന്നത്. 5 തരം രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തരസം ഓർമ്മയുണ്ടോ? ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, പിന്നെ വാത്സല്യരസം, മാധുര്യരസം. ബീഭത്സം അല്ല, ചാരസം അല്ല ഇവിടെ പറയുന്നത്. മാധുര്യരസം പറയുന്നത് ശാന്തരസം, ദാസ്യരസം, പിന്നെ സഖ്യം, വാത്സല്യം, പ്രേമം, മാധുര്യം. അതാണ് മാധുര്യരസം. 5 തരം രസങ്ങൾ അതൊക്കെയാണ്. ഓരോ രസത്തിനും ഉദാഹരണങ്ങൾ പറയുക. ഉദാഹരണങ്ങൾ അറിയോ? ശാന്തരസത്തിന് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ കണ്ഠത്തിലെ പൂമാലകള്, അതുപോലെ പശുക്കള്, ഭഗവാന്റെ വസ്ത്രം, അതൊക്കെ ശാന്തരസത്തിനുള്ള ഉദാഹരണങ്ങളാണ്. പിന്നെ ദാസ്യരസത്തിന് ഹനുമാൻ സ്വാമി ഒരു നല്ല ഉദാഹരണമാണ്. പിന്നെ രാമായണത്തില് ലക്ഷ്മണനും ഒക്കെ ദാസ്യരസത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വരുന്നത് ശാന്തരസം, ദാസ്യരസം കഴിഞ്ഞു കഴിഞ്ഞാല് സഖ്യരസം അല്ലേ? സഖ്യരസത്തിന് അർജുനൻ ഉദാഹരണമാണ്, ബലരാമൻ, സുദാമ ഒക്കെ ഉദാഹരണമാണ്. പിന്നെ വാത്സല്യരസത്തിന് യശോദാമ, നന്ദ മഹാരാജാവ്, ദേവകി, വസുദേവർ ഇവരൊക്കെ വാത്സല്യഭാവത്തിലാണ് ഭഗവാനോട് ഉണ്ടായിരുന്നത്. പിന്നെ അവസാനത്തേത് മാധുര്യരസത്തിൽ രാധാറാണി, ഗോപികമാര് അവരൊക്കെ ആ ഒരു രസത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा सर्व ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി.